ഹായ് ഗൈസ്, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും യൂട്യൂബിൽ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവരും ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനുള്ളൊരു വലിയൊരു വിൻറ്റേജ് കളക്ഷൻ കാറുകളുള്ളൊരു യാർഡിലാണുള്ളത്. വിൻറ്റേജ് കാറുകളുടെ ഒരു യാർഡിൽ. സ്ഥലം ബാംഗ്ലൂരാണ്. നമുക്ക് ഇവിടുത്തെ എല്ലാ കാറുകളും ഒന്ന് പരിചയപ്പെടണം. ഏതൊക്കെ വണ്ടികളാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ നമുക്ക് മൊത്തത്തിലൊന്ന് പരിചയപ്പെടാം. നിങ്ങളെന്നെ ഞെട്ടും ഏതൊക്കെ കാറുകളുള്ള ഇവിടെ ഉള്ളതെന്ന് കണ്ട. ഇതൊക്കെ കേട്ടത് വെച്ച് നോക്കുമ്പോൾ ഈ കാറുകളൊക്കെ വിൽക്കാനുള്ളതെന്നാണ് ഇവിടുത്തെ ആൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാറുകളും വിൽക്കാനുള്ളതാണ്. ഇത് പഴയൊരു പെട്രോൾ പമ്പാണ്. അതായത് ബാംഗ്ലൂർ സിറ്റീൻ്റെ നടുക്ക് പഴയൊരു പെട്രോൾ പമ്പിലാണ് ഈ കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എല്ലാ കാറുകളും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ ഗൈസ്, നമുക്ക് എല്ലാ വണ്ടികളൊന്ന് കാണാം. ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇവൻ പഴയൊരു വണ്ടിയാണ്. എൻ്റെ പേര് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല എന്താണെന്ന് പേര്. പഴയൊരു കാറാണത്. വണ്ടി കണ്ടില്ലേ, എല്ലാ ബോഡി എല്ലാ ഇത് വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങും ബാക്കി ഫിറ്റിംഗ് വർക്കുകളൊക്കെ ഉണ്ടാവും. അല്ലേ, ഇതിൻ്റെ എല്ലാ വർക്കുകളും, അതായത് ബോഡീൻ്റെ പാച്ച് വർക്കും ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള ഫിറ്റിംഗ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ വണ്ടിക്ക്. ഉള്ളു കണ്ടു നോക്കും. ഉള്ളിലുള്ള ഇൻറ്റീരിയറും സ്റ്റെയറിങ്ങൊക്കെ ഒറിജിനൽ, ഡാഷ്ബോർഡൊക്കെ ഒറിജിനലാണ്. അതിൻ്റെ ഗിയർ ബോക്സാണ് നമ്മൾ ആ കാണുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത വണ്ടി കാണാം. ഇതൊരു പൊളിഞ്ഞുണ്ട് ഈ വണ്ടി മൊത്തത്തിൽ. ഇതിൻ്റെ എൻജിനൊന്നും കാണാനില്ല, ബോഡി ഷെല്ല് മാത്രമേ ഉള്ളൂ ഇവിടെ. പഴയൊരു ബെൻസാണിത്. 124 ആണെന്ന് തോന്നുന്നു. 124 ബെൻസാണിത് കിടക്കുന്നത്. ഡൽഹി നമ്പറിലുള്ള വണ്ടി. ഇനി അടുത്തൊരു വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഈ വണ്ടി ഏതാണെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഓഡിക്കാറാണ്. ഡോഡി ആണോ VW ആണോ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എൻ്റെ ആകെ ഒരു ഇതിലാണുള്ളത്. ഇത് നമ്മളെ സ്റ്റാർലെറ്റ്, ടൊയോട്ട സ്റ്റാർലെറ്റാണ് ഈ കിടക്കുന്നത്. ടൊയോട്ടയുടെ സ്റ്റാർലെറ്റാണ് ഈ കാറ്. പക്ഷേ ഈ തെങ്ങ് ചതിച്ചു. സ്റ്റാർലെറ്റിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ എന്നത്തെയും പോലെ ബിഗ് വൺ നമ്മുടെ ബെൻസാണ്. CAY 100 നമ്പർ നോക്കൂ ഗേസ്. അടിപൊളി നമ്പറാണ്. കളറൊക്കെ കളർഫുള്ളാണ്. കളറൊക്കെ കണ്ടില്ലേ, ആകെ മൊത്തത്തിൽ സൂപ്പർ കാറ്. പിന്നിലും നോക്കാം നമുക്ക്. CAY 100 ഈ വണ്ടീൻ്റെ നമ്പർ. ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഇല്ല, ഡോറൊക്കെ ലോക്കഡാണ്. നമുക്ക് അടുത്ത വണ്ടി, ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അതാണല്ലേ ബെൻസ്. ഒരുപാട്. അടുത്ത ഒരു 124 ആണ് കാണാൻ പോകുന്നത്. ഇതൊരു യെല്ലോ കളർ 124 ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി അലോയ് വീൽസും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്കുള്ളത്. വണ്ടി ഏതാ രജിസ്ട്രേഷനൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ നല്ല അടിപൊളിയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ഈ വണ്ടി. അടുത്തത് നമ്മൾ ടൊയോട്ടേൻ്റെ ഒരു സ്റ്റാർലെറ്റ്. നല്ല അടിപൊളിയാക്കിയിട്ടുള്ള ഒരു സ്റ്റാർലെറ്റാണ്. കർണാടക 05Z 3040 നമ്പറിലുള്ളത്. പേപ്പറൊക്കെ എന്താണെന്നുള്ള അറിയില്ല, പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് വണ്ടി. സൂപ്പറായിട്ടുണ്ട്. ടൊയോട്ടേൻ്റെ സ്റ്റാർലെറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കളർഫുൾ ബ്ലൂവും ഡ്യുവൽ ടോൺ കളറിലാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ കളറും ബ്ലാക്കും, അല്ല ബ്ലൂ കളറും വൈറ്റും ആണ് റൂഫിൽ വരുന്നത്. നല്ല സൂപ്പറായിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ഒരു ബെൻസ് കാർ കാണാം. ഇത് ബെൻസാണ് ഈ കാണുന്ന കാറ്. ഇതിൻ്റെ അടുത്ത് തന്നെ ടൊയോട്ടേൻ്റെ ക്രൗണും കിടക്കുന്നുണ്ട് ഗൈസ്. ഇത് ആ ക്രൗണാണ് നമ്മളീ കാണുന്ന ടൊയോട്ടേൻ്റെ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ വണ്ടികളൊക്കെ കണ്ടിട്ട്. എൻ്റെ സ്വപ്നങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട വണ്ടികളാണ് ഇതൊക്കെ. ടൊയോട്ടേൻ്റെ ക്രൗണും
എല്ലാം ഒരുപാട് വണ്ടികളുണ്ട് ഈ ആടിൽ കാണാൻ. ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷേ ഡോർസൊക്കെ ലോക്കായതുകൊണ്ട് ഇൻറ്റീരിയർ ഒന്നും കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. എന്നാലും നമുക്ക് പുറമൊക്കെ ഒന്ന് കാണാം. എന്താ ഗൈസ്, ടൊയോട്ട ക്രൗൺ റോയൽ 3.0 ടിൻ ക്യാം 24. പിന്നെ ബെൻസിൻ്റെ ബാക്ക് നമ്മൾ ബെൻസ്, ഇതൊരു ബെൻസ് കാറാണ് ഈ കിടക്കുന്നത്. അടുത്ത കാറ് നമുക്ക് ഇത് പജീറോ ആണ്, ഇൻ്റർകൂളർ ടർബോ 2800 മോഡൽ എക്സീഡാണ്. പഴയൊരു പജീറോ ആണ് ഈ കാണുന്നത്. പജീറോൻ്റെ ഫ്രണ്ട് കാണാൻ പറ്റും, നമുക്കൊന്ന് നോക്കാം. ഇതാണ് പജീറോൻ്റെ ഫ്രണ്ട്. ഇത് ഡൽഹി രജിസ്ട്രേഷനിലാണുള്ളത്. ഇതിൻ്റെ അപ്പുറത്തൊരു 124 ബെൻസും കൂടി കിടക്കുന്നുണ്ട്. നമുക്ക് ആ വണ്ടി ഒന്ന് നോക്കാം. ഇതാണ് 124 ബെൻസ്, TN നമ്പറിലുള്ള. പക്ഷേ നല്ല എല്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല വണ്ടിക്ക്. ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നതെന്നുള്ളൂ. പക്ഷേ നല്ല ക്ലീൻ വണ്ടികളാണ് ഇതൊക്കെ. വലിയ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടികളാണ് ഈ ബെൻസ് കാണുന്നതൊക്കെ. നമുക്ക് അടുത്ത വാഹനം പരിചയപ്പെടാം. വോൾക്സ്വാഗൻ ജെറ്റ CL KL7 6474. അല്ലാതെ നമ്മളെ കേരള വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് നമ്മളെ കേരള വണ്ടിയാണ്, ജെറ്റാണ്. അതായത് VWൻ്റെ ജെറ്റിൻ്റെ ഫ്രണ്ടൊന്നും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഫേസ് എങ്ങനെയാണ്, കാണാൻ ഭംഗിയുണ്ടോയെന്നൊന്നും നമുക്ക് നോക്കാം. ഓ വാട്ട് എ ബ്യൂട്ടി. ജെറ്റ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് ജെറ്റ. ഫ്രണ്ടൊക്കെ നല്ല ഉഷാറാണ്. നമുക്ക് ഈ കാർ ഏതാണെന്ന് നോക്കാം. ഇത് ടൊയോട്ടയാണ്, കർണാടക നമ്പർ തന്നെയുള്ള ടൊയോട്ട കൊറോള പോലുണ്ട് കാണാൻ. ഏതാണ്ട് കൊറോള ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം ഏതാണ് വണ്ടി എന്നുള്ളത്. ടൊയോട്ടേൻ്റെ കൊറോളയാണ് ഈ കിടക്കുന്നത്. പഴയ കൊറോളയാണെന്ന് തോന്നുന്നു. യെസ്, ഇത് കൊറോള തന്നെയാണ്. ഇതാ കൊറോള, കർണാടക നമ്പർ തന്നെയാണുള്ളത്. അതിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ട് ടൊയോട്ടേൻ്റെ ഒരു സ്റ്റാർലെറ്റ്, ഓറഞ്ച് പെയിൻ്റ് അടിച്ച സ്റ്റാർലെറ്റ്. കാർബൺ ടൈപ്പല്ല, 4 ഡോർ ടൈപ്പാണ്. സ്റ്റാർലെറ്റ് കിടക്കുന്നുണ്ട്. ഇതാണ് സ്റ്റാർലെറ്റിൻ്റെ ബാക്ക് ഭാഗം. പിന്നൊരു പഴയ ബെൻസ് ഇവിടെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഏതാ മോഡൽ എന്നുള്ള 124 പോലെ ഉണ്ട് കാണാൻ. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു പഴയ BMW കിടക്കുന്നുണ്ട്. BMWൻ്റെ ഫ്രണ്ടൊന്നും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കർണാടക നമ്പർ 03P525 എന്ന് പറഞ്ഞ നമ്പറിലുള്ള BMW. പക്ഷേ ഈ BMW കുറേ കാലം ഇങ്ങനെ കിടക്കുന്നു തോന്നുന്നു. അടിപൊളി അലോയിലും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് BMWയിൽ. അടിപൊളിയായിട്ടുണ്ട് അലോയിലും കാര്യങ്ങളും. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ തുറക്കാൻ ചാവി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇത് തുറന്ന് ഇൻറ്റീരിയർ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇത് ഏതാ വണ്ടി എന്നുള്ളത്? ഇത് ടൊയോട്ടൻ്റെ ക്രെസീഡ ആണെന്ന് തോന്നുന്നു. യെസ്, ടൊയോട്ടൻ്റെ ക്രെസീഡ തന്നെയാണ് ഈ കിടക്കുന്ന. ടൊയോട്ടൻ്റെ ക്രെസീഡ തന്നെയാണ്. ഇതും പഴയ 123 ആണ്. ബെൻസ് W123 കർണാടക നമ്പർ തന്നെയാണുള്ളത്. 123. ഇത് ഓപ്പലിൻ്റെ ഏതൊരു വണ്ടിയാണ്, ഓപ്പൽ കമ്പനീൻ്റെ ഏതൊരു വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഏതാണ് വണ്ടി എന്നുള്ള കറക്റ്റ് എനിക്കറിയില്ല. ഇതൊരു 123 ബെൻസാണ് ഈ കിടക്കുന്നത്. ഇവിടെ ഇതാ ഒരു 123 ബെൻസ് ഇവിടെ ഉണ്ട്. ഇതേതാ വണ്ടി എന്നുള്ളത് ഒരു പിടിയില്ല. ഫ്രണ്ടിൽ എംബ്ലങ്ങളോ ഒന്നും ഇല്ലായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ഏതാ വണ്ടി എന്നുള്ളത്. ഒരു പഴയ വണ്ടി തന്നെയാണിത്. പീച്ചോട്ടാന്ന് തോന്നുന്നു. നമുക്കിനി അപ്പുറത്ത് കുറച്ച് വണ്ടികളുണ്ട്, അതും കൂടി ഒന്ന് നോക്കാം ഗൈസ്. അപ്പുറത്ത് ഏതൊക്കെയാണ് വണ്ടികളുള്ളതെന്ന്. ഇത് ഏതാ സ്റ്റേഷൻ വാഗൺ ടൈപ്പ് വണ്ടിയാണല്ലോ. അടിപൊളി സ്റ്റേഷൻ വാഗനാണ് വണ്ടി. ഏതാണ് വണ്ടി എന്നുള്ളത് നമുക്കൊന്ന് വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്ന് നോക്കാം ഏതാണ് വണ്ടി എന്നുള്ളത്. കമ്പനി VWൻ്റെ വോൾക്സ്വാഗനാണ് കമ്പനി. വോൾക്സ്വാഗൻ്റെ എംബ്ലം നിങ്ങൾ കാണുന്നുണ്ടാവും. VWൻ്റെ ഒരു സ്റ്റേഷൻ വാഗൺ ടൈപ്പ് കാറാണ് ഇവിടെ കിടക്കുന്നത്.
പിന്നെ ഒരു ടൊയോട്ടേൻ്റെ ക്രൗൺ അവിടെ കിടക്കുന്നുണ്ട്. ഇതൊരു ബെൻസാണ് ഈ കിടക്കുന്നത്. ഒരു ബെൻസ് കാറുണ്ട് ഇവിടെ. ഈ കിടക്കുന്ന ഒരു ബെൻസാണ്. പിന്നെ അപ്പുറത്തൊരു ബെൻസ് കാറുണ്ട്. ഈ നമുക്ക് ഈ ക്രൗണിൻ്റെ ഈ VWൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. VWൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല ഉഷാറാണ് കാണാൻ. അടുത്തൊരു ടൊയോട്ടേൻ്റെ ക്രൗൺ ഇതാ കിടക്കുന്നത്. ടൊയോട്ട ക്രൗണിൻ്റെ എംബ്ലമാണ്. കിരീടത്തിൻ്റെ ഒരു എംബ്ലം പോലത്തെ ഒരു എംബ്ലമാണ് ക്രൗണിൻ്റെ എംബ്ലം. നല്ല ഭംഗിയുണ്ട് വണ്ടി കാണാൻ. എന്തായാലും ഈ വണ്ടിക്കൊന്നും തുരുമ്പ് പിടിക്കില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ അടുത്തുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു മാർക്ക് ടു ഫ്രെയിംലെസ് ഡോറുകളൊക്കെ ആയിട്ടുള്ളൊരു മാർക്ക് ടു എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്കത് വിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്കത് വിൽക്കേണ്ടി വന്നു. നോക്കാം. ഇത് സൂപ്പർ സലൂണാണ് കാറ്. ടൊയോട്ട ക്രൗണ് 2.8 ആണ്. നമ്മൾ അപ്പുറത്തൊരു ടൊയോട്ട ക്രൗണ് വേറെ കണ്ട് 3.0 ആണ്. ഇത് സൂപ്പർ സലൂൺ. അത് 3.0, അത് 2.8 ആണ് മോഡല്. നമുക്ക് അടുത്തൊരു ബെൻസ് കാർ കാണാം. ഈ ക്ലാസ്സിൻ്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. മെയിൻ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. തേങ്ങ വീണിട്ടാണെന്ന് തോന്നുന്നു പൊട്ടിയത്. നല്ല ബോഡിയൊക്കെ നല്ല കണ്ടീഷനാണ്. മെയിൻറ്റെയിൻ ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇതൊക്കെ. ഇതൊരു KL2 AG 2278 ഈ ക്ലാസ് ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മളെ കേരളത്തിലുള്ള വണ്ടികളും ഉണ്ട് ഇവിടെ. വാവ്, എനിക്ക് വയ്യ. ഇവരേതാണാവോ? നമ്മളെ ഷെവർലെറ്റാണ് തോന്നുന്നുണ്ട് വണ്ടി. ഷെവർലെറ്റിൻ്റെ വണ്ടി മാറിയുണ്ട് കാണാൻ. ഫ്രണ്ടൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്, കണ്ടില്ലേ? ഇതും കൊണ്ടൊക്കെ നാട്ടിൽ കൂടെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളിക്കും. എന്തൊരു ഭംഗിയാണ് വണ്ടി കാണാൻ തന്നെ. നോക്ക്. ബാക്ക് ഭാഗം കാണിക്കാൻ ഒരു നിവർത്തിയില്ല. വണ്ടി അവിടെ അടുപ്പിച്ചിട്ടാണ് ഉള്ളത്. ബാക്ക് ഭാഗം കാണിക്കാൻ ഒരു നിവർത്തിയില്ല ഗൈസ്. വണ്ടി ഗിയർ ബോക്സ് ഇല്ലാന്ന് തോന്നുന്നു. ഗിയർ ലിവർ കാണുന്നില്ല വണ്ടിയിൽ. പക്ഷെ ഫ്രണ്ടൊക്കെ അമേസിങ് ആണ് കാണാൻ. എന്തൊരു ഭംഗിയാണ് നോക്കൂ. 2 ഹെഡ്ലൈറ്റ് ലെഫ്റ്റ് സൈഡിലുള്ള 2 ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ റീപ്ലേസ് ചെയ്യാൻ സാധനങ്ങളൊക്കെ കിട്ടും. ലുമാക്സിൻ്റെ തന്നെ സാധനങ്ങളാണ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് വണ്ടി കാണാമെന്ന് പറയും. പിന്നെ ഇവിടെ ഒരു ഡീസൽ ബെൻസ് കിടക്കുന്നുണ്ട്. ഇതും ഈ ക്ലാസ്സാണ് ഈ കിടക്കുന്ന ബെൻസും. പിന്നെ ഇവിടെ ഉള്ളൊരു അംബാസഡറാണ്, പഴയ അംബാസഡർ CH933 മാർക്ക് 4 ആണ് വണ്ടി. അതിൻ്റെ ബാക്കാണ് ഈ കാണുന്ന മാർക്ക് 4 അംബാസഡറിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇതിൻ്റെ ഫ്രണ്ട് എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കാം കാണാൻ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. അംബാസഡർ ഫ്രണ്ട് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്, എന്നാലും ഒരു വെയിലടിച്ചിട്ടാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ള വണ്ടിയാണ് അംബാസഡറൊക്കെ. ഇതിനാണെങ്കിലോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. പക്ഷെ ആരും ഓടിക്കുന്നുമില്ല. അതാണ് കാണുമ്പോഴൊരു സങ്കടം. ഇതൊക്കെ അവർ നാട്ടിൽ കൂടെ ഓടിച്ചടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളെ ഈ വിശേഷങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മളെ ഇനിയും ഒരുപാട് കാറുകളായിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ ബായ്.